Hey guys, welcome to Lockdown Kitchen. Like, share and subscribe. Ingredients: മുട്ട പുഴുങ്ങിയത് 3 എണ്ണം, ഒരു വലിയ സവോള ചതുര കഷ്ണങ്ങളാക്കിയത്, കറിവേപ്പില, പച്ചമുളക് 3-4 എണ്ണം കീറിയത്, എരിവുള്ളതായിരിക്കണം, ഉരുളക്കിഴങ്ങ് 2 മീഡിയം പുഴുങ്ങി ചതുര കഷ്ണങ്ങളാക്കിയത്, തേങ്ങാപ്പാൽ 1 മുറി തേങ്ങയിൽ നിന്നെടുത്തത്, പാനടുപ്പിൽ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, സവോള ഇട്ട് ഉപ്പും ചേർത്ത് വഴറ്റുക. ചുവക്കെ വഴന്ന് കഴിയുമ്പോൾ പച്ചമുളക്, കറിവേപ്പില ഇവ ചേർത്തിളക്കുക. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് പൊടി മൂക്കുന്നത് വരെ ഇളക്കുക. പൊടി മൂത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായി ഇളക്കി 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുക. വെള്ളം വറ്റുമ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതായി ഉടച്ച് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടെ ചേർക്കുക. തിള തുടങ്ങുമ്പോൾ മുട്ട കൂടി കട്ട് ചെയ്ത് അതിൽ ചേർക്കുക, തീ ഓഫ് ചെയ്യുക. ഒരു ചെറിയ പാൻ വെച്ച് അതിൽ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക് ഇട്ട് കടുക് വറുത്ത് കറിയിലേക്ക് ആഡ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് മുട്ട സ്റ്റ്യൂ റെഡിയായിരിക്കുന്നു. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ലത്. ഒരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇവ ചേർത്ത് ഒന്ന് ഇളക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഫ്ലെയിം ഓൺ ചെയ്യുക. അതിനുശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് നന്നായി വരട്ടിയെടുക്കുക. ഇത് ഇഡലിക്കും ദോശയ്ക്കും ചമ്മന്തിയുടെ കൂടെ പറ്റിയ അടിപൊളി ഒരു കോംബോ ആണ്. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ 2 ടേബിൾ സ്പൂൺ തേങ്ങ, 4-5 കഷ്ണം ചെറിയ ഉള്ളി, 2-3 വറ്റൽമുളക്, കറിവേപ്പില, 1 ചെറിയ കഷ്ണം ഇഞ്ചി, 3 മുട്ട. ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. ഇതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. ചൂടായ പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് മുട്ടയുടെ കൂട്ട് ഒഴിക്കുക. തിരിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഇത് ചോറിനുള്ള ഓംലെറ്റാണ്. താങ്ക് യു.